ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. റഗ്നറോക്ക് സീരീസിലെ സീസൺ ടുവിൽ എപ്പിസോഡ് നമ്പർ 6 ആണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ റഗ്നറോക്ക് സീരീസിലെ സീസൺ ടു ഇവിടെ അവസാനിക്കുകയാണ്. സീസൺ ത്രീ ഇറങ്ങിയിട്ടില്ല. സീസൺ ത്രീ ഇറങ്ങി ഉടനെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകുന്ന പ്രതീക്ഷിക്കാൻ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലേക്കും എനേബിൾ ചെയ്യുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായവും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി ഏത് സീരീസാണ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പറഞ്ഞു ബോർഡടിപ്പിക്കുന്ന നേരെ എപ്പിസോഡ് 6 എന്താണെന്ന് നോക്കാം. അങ്ങനെ കാണിക്കുന്നത് നമ്മുടെ മാഗ്നിയ വൃദ്ധനും മൊട്ടയൊക്കെ കൂടി ആ ഫാക്ടറിയിലോട്ട് കയറാൻ പോവുകയാണ്. മാഗ്നിയ ഫാക്ടറിയുടെ സാധനം വളക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആ മാഗ്നിയ്ക്ക് ശക്തിയില്ല എന്ന വൃദ്ധൻ പറയുകയാണ്. അങ്ങനെ ചെറിയൊരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. നമ്മുടെ മാഗ്നിയ പറയുകയാണ്, എനിക്ക് എന്തായാലും ആ ചിട്ടിക ഉണ്ടാക്കിയേ പറ്റൂ, അതിനുവേണ്ടി നമ്മൾ ശക്തികൾ ഉപയോഗിക്കണം, അല്ലാണ്ട് നിങ്ങൾക്ക് എ ഗ്രേഡ് ഒന്നും കിട്ടാൻ വേണ്ടിയല്ല. അങ്ങനെ വീണ്ടും ഫ്ലാഷ് ബാക്കിൽ നിന്ന് പ്രസൻറ്റിലോട്ട് വരികയാണ്. അങ്ങനെ ആ മൊട്ടയാണ് ഞാൻ പിടിച്ച് വളച്ചൊക്കെ ഒടിച്ച് ശരിയാക്കുകയാണ്. വീണ്ടും ഒരു ചെറിയൊരു ഫ്ലാഷ് ബാക്ക് വരികയാണ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ആ ചിട്ടിക ഉണ്ടാക്കിയേ പറ്റൂ. അവിടെ കെടാതെ തീ ഉണ്ടാക്കിടാതെ തീ വെച്ച് ഉണ്ടാക്കാൻ പറ്റുമെന്ന വൃദ്ധൻ നമ്മുടെ മാഗ്നിയുടെ അടുത്ത് മാഗ്നിയുടെ കൂട്ടുകാരുടെ അടുത്ത് ഇമാൻ, അതായത് ഈ പെണ്ണിൻ്റെ പേര് ഇമാൻ എന്നാണ് ഇവളോടൊക്കെ പറയുകയാണ്. ഇനി അവർ ആ ഫാക്ടറിയുടെ അകത്ത് കയറി എന്തൊക്കെ ചെയ്യാൻ പോകുന്നു നമുക്ക് വഴിയെ നോക്കാമോ. അതേ സമയത്ത് ഒരു കുള്ളനേടെ ആവശ്യമുണ്ട്. അങ്ങനെ ആ ഡോക്ടറിനെയും കൂടെ കൂടുന്നുണ്ട്, കാരണം ചുറ്റിക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു കുള്ളൻ്റെ ആവശ്യമുണ്ട് എന്ന വൃദ്ധൻ നമ്മുടെ മാഗ്നിയോടൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ ആ ഡോക്ടറിനെയും കൂട്ടിയാണ് നേരെ ഫാക്ടറിയിലോട്ട് പോകുന്നത്. അങ്ങനെ ആ ഫാക്ടറിയുടെ ഉൾവശമാണ് കാണിക്കുന്നത്. നമ്മുടെ മാഗ്ന, ഇമാന, വൃദ്ധൻ എല്ലാവരും ആ ഡോക്ടറൊക്കെ കൂടി ആ ഫാക്ടറിയുടെ അകത്ത് കയറിയൊക്കെയാണ് എന്തായിരിക്കും നടക്കാൻ പോകുന്നത് നോക്കാം. ഇതേ സമയത്ത് രണ്ട് സെക്യൂരിറ്റി ഗാർഡ്സ് അതിൽ കൊണ്ട് നടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ വൃദ്ധൻ പറയുകയാണ്, ഇവരുടെ കാര്യം എനിക്ക് വിട്ടേക്കാൻ പറയുന്നത്. അപ്പോൾ വൃദ്ധൻ എന്തായാലും കാണിക്കാൻ പോകുന്ന നോക്കാം. അങ്ങനെ ആ വൃദ്ധൻ നേരെ അവരുടെ അടുത്തോട് ചെല്ലുകയാണ്. എന്തിനായിരിക്കും അവരുടെ അടുത്ത് ചെല്ലുന്നത്? വെറുതെ വയ്യാവലി വാങ്ങാനായി വൃദ്ധൻ നോക്കുന്നത്. അങ്ങനെ നമ്മുടെ വൃദ്ധൻ നേരെ അങ്ങോട്ട് ചെന്നിട്ട് ഓരോ പിച്ചും പേയും പറയുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെ അകത്ത് കയറുന്നതെന്ന് ചോദിക്കുമ്പോൾ അവന്ന് പറയുന്ന ഓരോ വട്ടുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ വൃദ്ധന് പെട്ടെന്ന് നടക്കാൻ പറ്റാതെ കൂടെ കാണിക്കുമ്പോൾ തന്നെ ആ രണ്ട് സെക്യൂരിറ്റി ഗാർഡും ആ വൃദ്ധനെ അവിടുന്ന് പിടിച്ചിട്ടും പോവുകയാണ്. ഇത് തന്നെയാണ് തക്ക സമയം. അവർക്കാണ് തൊട്ടടുത്ത ഒരു ഗോഡൗണിലോട്ടാണ് ഗോഡൗണിലോട്ട് നമ്മുടെ മാഗ്നിയ എല്ലാവരും കൂടി പോവുകയാണ്. അങ്ങനെ ആ മൊട്ട പൊളിക്കാൻ നോക്കുമ്പോൾ അത് ഒരിക്കലും പൊളിക്കാൻ പറ്റില്ല. അത് ഓൾഡ് വേൾഡിൽ ഉണ്ടാക്കിയ വാതിലാണ്. അതുകൊണ്ട് അത് താക്കോൽ വെച്ച് ഞാൻ തുറന്നേ പറ്റൂ. അങ്ങനെ അവിടെ നിന്ന് നേരെ ചെറിയൊരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ലൗറിസിൻ്റെ അടുത്ത് നമ്മുടെ മാഗ്നിയാണ് ഞാൻ താക്കോൽ ചോദിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആ താക്കോൽ എന്തിനാന്ന് നമ്മൾ ലൗറിസ് ചോദിക്കുകയാണ്. നിനക്ക് വേറെ എല്ലാം കൊല്ലാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്? കൊല്ലാമെന്നും വേണ്ടിയല്ല, എനിക്ക് ആ ഫാക്ടറിയുടെ അകത്ത് കയറ്റി ഒരു പ്രതിഷേധം കട്ട് വെക്കാൻ വേണ്ടിയാണ് പറയുകയാണ്. ഓ അങ്ങനെയാണോ, നീ എന്തിനാണ് ഇപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ, എനിക്കൊരു പെണ്ണിന് ഇഷ്ടമാണ്, അവളൊന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ മാഗ്നിയ പറയുകയാണ്. അങ്ങനെ മാഗ്നിയ്ക്ക് നമ്മൾ ലൗറിച്ച് ആ താക്കോൽ കൊടുക്കുകയാണ്. ശരിക്കും താക്കോൽ കള്ളം പറഞ്ഞാണ് നമ്മുടെ മാഗ്നിയ വാങ്ങുന്നത്. ശരിക്കും നമ്മുടെ മാഗ്നിയ്ക്ക് ആ താക്കോൽ കിട്ടിയാൽ മാത്രമേ ആ ചുറ്റിക്ക് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അവിടെ ഒരു കെടാതെ തീയിൽ വെച്ചാണ് ചുറ്റിക്ക് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ മാഗ്നിയ നേരെ ആ താക്കോലിട്ട് ആ വാതിൽ തുറക്കുകയാണ്. അങ്ങനെ ആ വാതിൽ തുറന്ന് കഴിഞ്ഞിട്ട് എവിടെയാണ് ആ കെടാത്ത തീയെന്ന് അവർ ശരിക്കും പരിശോധിച്ച് നോക്കുമ്പോഴായിരിക്കും മാഗ്നിയ്ക്ക് ഓർമ്മ വരുന്നത് ബേസ്മെൻറ്റിലായിരിക്കും കെടാത്ത തീ ഉള്ളതെന്ന്. അങ്ങനെ അവസാനം ബേസ്മെൻറ്റ് എവിടെയെന്ന് നോക്കുകയായിരിക്കും. അങ്ങനെ ആ മൊട്ട ബേസ്മെൻറ്റ് കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ആ ബേസ്മെൻറ്റിൻ്റെ ഉള്ളിലേക്കാണ് നമ്മുടെ മാഗ്നിയും ആ മൊട്ടയും ആ ഡോക്ടർ മാത്രമേ ഇറങ്ങുന്നുള്ളൂ. ഇമാൻ ആണെങ്കിൽ അങ്ങോട്ട് ആരും വരണമെന്ന് നോക്കാൻ വേണ്ടി കാവൽ നിൽക്കുകയാണ്. അങ്ങനെ ബേസ്മെൻറ്റിൽ കൂടെ ഇറങ്ങി അവർ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ തുരങ്കം പോലെ സ്ഥലത്തിൽ കൂടെയാണ് അവർക്ക് പോകാൻ സാധിക്കുന്നത്. അങ്ങനെ മൂന്ന് പേരും പതിയെ പതിയെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്ലാഷ് ലൈറ്റൊക്കെ അടിച്ചാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ അവർ നേരെ പോയി കഴിയുമ്പോൾ ചെറിയൊരു സ്ഥലമായിട്ട് നമ്മുടെ മാഗ്നിയ കാണുകയാണ്. അവരൊരു കെടാത്ത തീ നമ്മുടെ മാഗ്നിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അവിടെയാണ് ചുറ്റിക്ക് ഉണ്ടാക്കുന്നതെന്ന് നമ്മുടെ മാഗ്നിയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ നമ്മുടെ ഡോക്ടറും മാഗ്നിയയും ആ മൊട്ടയും കൂടി നേരെ അങ്ങോട്ട് പോവുകയാണ്. ഇതേ സമയത്തായിരിക്കും നമ്മുടെ ഇമാനാണ് മുകളിൽ എന്തോ ഒരു ഒച്ച കേൾക്കുകയാണ്. അങ്ങനെ ആ ശബ്ദം എന്താ വെച്ചാൽ ഒരു കാർ ആ ഫാക്ടറിയുടെ അകത്തോട്ട് വരികയാണ്. ആ കാറിൽ ആരായിരിക്കുമ്പോൾ നമുക്ക് വഴിയാൻ നോക്കാവുന്നതാണ്. ഇതേ സമയത്ത് ഇമാനാണ് കുറച്ച് ജാഗ്രതയിൽ കൂടെ നിൽക്കുകയാണ്. ആരെങ്കിലും അതിൻ്റെ അകത്തോട്ട് കയറി വന്നാൽ എന്ത് ചെയ്യണമെന്ന് നമ്മുടെ ഇമാൻ അറിയാവുന്നതുകൊണ്ട് ഇതേ സമയത്ത് അവരാണെങ്കിൽ ആ തീ ശരിക്കും ആളി കത്തിക്കാൻ നോക്കുകയാണ്. ആ തീ ആളി കത്തുമ്പോൾ മാത്രമാണ് ആ ചിറ്റിക ഉണ്ടാക്കാൻ പറ്റുക. ലോകത്തെ ഏറ്റവും ശക്തമായ ആയുധമാണ് തോറിൻ്റെ ചിറ്റിക. ഇതേ സമയത്തായിരിക്കും അങ്ങോട്ട് കയറി വരുന്നത്. ഏതോ ഒരു ആണാണ് കയറി വരുന്നത്, ആരായിരിക്കുമെന്ന് നോക്കാം. പക്ഷേ അത് കയറി വരുന്നതെന്ന് വെച്ചാൽ സിയോറാണ് അകത്തോട്ട് കയറി വരുന്നത്. ഇതേ സമയത്താണെങ്കിൽ അവർ ചുറ്റിക്ക് ഉണ്ടാക്കാനുള്ള പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കല്ലെടുത്ത് അടിച്ച് പരത്തിയാണ് അവർ ചുറ്റിക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ സിയോറങ്ങാൻ ഇവരെ കണ്ടാൽ പിന്നെ ആകെ വിഷയം എന്തായിരിക്കും ഇവർ ചെയ്യാൻ പോകുന്നത് നോക്കാം. ഇതേ സമയത്തായിരിക്കും നമ്മുടെ ഇമാൻ നേരെ നമ്മുടെ ഫിയറിൻ്റെ അടുത്തോട്ട് വരുന്നത്. നീ എന്താണ് ഇവിടെ, നീ ആ കിളവൻ്റെ അപ്പം വന്നാന്ന് ഫിയർ ചോദിക്കുകയാണ്. എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? അങ്ങനെ നമ്മുടെ ഇമാനും ഫിയറും നേരെക്ക് നേരെ വരികയാണ്.
അങ്ങനെ നമ്മുടെ ഫിയർ ആണ് നീ എന്താണ് മര്യാദക്ക് പറഞ്ഞത്, നീ എന്താ അവിടെ നിൽക്കുന്നതെന്നൊക്കെ അവിടെ ഫിയർ ചോദിക്കും. ഇതേ സമയത്ത് ഇമ്മ ഒരു അറ്റ ചവിട്ടി ഔട്ടിക്കാൻ, ഓ അപ്പൊ നീ മനുഷ്യ കുഞ്ഞല്ലേ, നീ ദൈവത്തിന്റെ ആളല്ലേ എന്ന് നമ്മുടെ ഇമാന്റെ അടുത്ത് അവിടെ ഫിയർ ചോദിക്കണം. പിന്നെ വേറെ ഒന്നും നോക്കി അവിടെ ഫിയർ അവിടെ കൈകാര്യം ചെയ്യുകയാണ്. ഇതേ സമയത്ത് ആ കല്ല് അടിച്ച് പരത്തി അവർ നേരെ ചുറ്റിക്ക് ഉണ്ടാക്കാൻ അവിടെ പണിയിലായിരിക്കും. ഇതേ സമയത്ത് മോളിലായ നല്ല ഉക്കിരം ഫൈറ്റ് നടന്നിരിക്കുകയാണ്. നമ്മുടെ ഫിയർ ആണ് ആരാ മോൻ, ഫിയർ നമ്മുടെ ഇമാൻ ഇടിച്ച് താഴ്ത്തിടുകയാണ്. ഇതേ സമയത്ത് ചുറ്റികയുടെ പണി നന്നായിട്ട് നടത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫൈറ്റാണ് നടക്കുന്നത്. നമ്മൾ ഇമാനാണെങ്കിൽ ശരിക്കും പ്രതിരോധിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഈ ചിട്ടികയുടെ എല്ലാ കാര്യവും ശരിയാക്കാൻ നേരത്തായിരിക്കും താഴ്ത്ത് മുകളിൽ നിന്ന് എന്താ വെച്ചാൽ താഴ്ത്തിയോട് കേൾക്കുന്നത്. അങ്ങനെ നമ്മൾ മാഗ്നെ പറയുകയാണ്, ഞാൻ മുകളിൽ പോയി നോക്കാമെന്ന് പറയുന്നു. ഇതേ സമയത്ത് ആ മൊട്ട പറയുകയാണ്, നീ പോകണ്ട, ഞാൻ തന്നെ പോയി നോക്കിക്കോളാം, നിന്നെ ഇവിടെ ആവശ്യമാണെന്ന് പറയുന്നു. ഇതേ സമയത്ത് തന്നെയാണ് ഇമാനത് പഞ്ഞിക്കുകയാണ്, എടുത്ത് അലക്കുകയാണ്, മുകളിൽ താഴ്ത്തിക്കിടും, താഴ്ത്തി മുകളിലേക്ക് ഇടും. അങ്ങനെ ആ മൊട്ട നേരെ ചെന്ന് നമ്മുടെ ഫിയറിനെ ഇടിച്ചിടാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഫിയർ ആരാ മോൻ, ഫിയർ വേറെ ലെവലാണ്, ഫിയർ ആ മൊട്ടയാണ് ഇടിച്ചിരുന്നു. അങ്ങനെ ആ ഡോക്ടറിനോട് പറയുകയാണ്, അളവ് മുറിക്കുക, പിടി മുറിക്കാൻ പറയുന്നു. അങ്ങനെ ഡോക്ടർ കഷ്ടപ്പെട്ട് മുറിക്കുമ്പോഴായിരിക്കും പിടിയുടെ ചെറുതായിട്ട് കുറഞ്ഞു പോകും. അപ്പോൾ അവിടെ മാഗ്നെ പറയാൻ കുഴപ്പമൊന്നുമില്ല, കൃത്യ അളവിൽ തന്നെ മുറിച്ചതെന്ന് അവിടെ മാഗ്നെ പറയുകയാണ്. അങ്ങനെ മാഗ്ന ചുറ്റികയുടെ പണിയെല്ലാം അവസാനം കഴിഞ്ഞിരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ മൊട്ടേനെയാണെങ്കിൽ ഫിയർ ടപ്പോ ടപ്പോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് നശിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ തോറിൻ്റെ ചുറ്റിക റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ മാഗ്നെ ചുറ്റിക ഉണ്ടാക്കിയിട്ട് നേരം ബേസ്മെൻറ്റിന് മുകളിലോട്ട് കയറി വരികയാണ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സമയത്തായിരിക്കും ആ മൊട്ടയ്ക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റുകയില്ല. നമ്മുടെ മൊട്ടയാണെങ്കിൽ അവിടെ കിടന്ന് എഴിഞ്ഞ് കഴിഞ്ഞ് പോകാൻ നേരത്തായിരിക്കും നമ്മുടെ ഫിയർ നേരെ ചെന്നിട്ട് ആ വാതിലടിച്ച് അവൻ്റെ കൈ ശരിക്കും അവൻ്റെ ഉള്ളിൽ വെച്ച് ഇറക്കി കളയുകയായിരിക്കും നമ്മുടെ ഫിയർ. അങ്ങനെ അവൻ്റെ ഒച്ച കേട്ട് അവിടെ ഇമാൻ പറയുകയാണ്, ഞാൻ അവനെ വരാം. അപ്പോൾ മാഗ്നെ പറയാം, ഞാനും വരാമെന്ന് പറയുമ്പോൾ നീ വരേണ്ട ആവശ്യമില്ല, കാരണം നിനക്ക് ഇപ്പം നിൻ്റെ ശക്തികളൊന്നും ഇല്ല, നീ ചിറ്റികയോട് പുറത്തിറങ്ങാൻ പറയുന്നു. അങ്ങനെ ആ കുള്ളൻ നോക്കുമ്പോഴായിരിക്കും ആ ഫാക്ടറിയുടെ അകത്തോട്ട് പോലീസ് വരികയാണ്. അങ്ങനെ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇതേ സമയത്ത് ആ കുള്ളൻ പറയുകയാണ്, നീ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, ഇത് ഞാൻ കൈകാര്യം ചെയ്താൽ, നീ ചിറ്റികയും കൊണ്ട് ആദ്യം തന്നെ പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി ആ കുള്ളൻ നമ്മുടെ ഈ മാഗ്നെ അടുത്ത് പറയുകയാണ്. അങ്ങനെ ആ കുള്ളൻ നേരെ ആർക്കടനെ തല്ലേണെന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ അടുത്തോട്ട് ഓടി അടക്കുകയാണ്. ഇതേ സമയത്ത് അവരുടെ ശ്രദ്ധ മൊത്തം ആ കുള്ളൻ്റെ അടുത്തായിരിക്കും. അങ്ങനെ മാഗ്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് വീട്ടിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ നേരെ കാണിക്കും, വീട്ടിലാണ് കാണിക്കുന്നത്. അങ്ങനെ മാഗ്നെ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ മാഗ്നെ. അങ്ങനെ മാഗ്നെക്ക് 18 വയസ്സായിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ലൗറിസും നമ്മുടെ മാഗ്നെയുടെ അമ്മയും കൂടി നമ്മുടെ മാഗ്നെയൊക്കെ വിഷൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ അമ്മ ഓടിച്ചെന്ന് അവിടെ മാഗ്നെ കെട്ടിപ്പിടിക്കുക. എൻ്റെ മോന് 18 വയസ്സാണെന്നൊക്കെ പറഞ്ഞ് അവനെ ശരിക്കും അഭിനന്ദിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മൾ ലവറിച്ച് ചോദിക്കുകയാണ്, ഇപ്പോൾ വലിയ കുട്ടിയെ ഇനി നീ വെർജിനാന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറയുന്നത് നാണക്കേടാന്നൊക്കെ നമ്മുടെ മാഗ്നെ പറഞ്ഞ് കളിയാക്കുകയാണ്. അങ്ങനെ മാഗ്നെ നേരെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി ആ ചിറ്റിക ഒന്ന് പരീക്ഷ നോക്കുകയാണ്. അങ്ങനെ തോറിൻ്റെ ചിറ്റിക എടുത്തിട്ട് നമ്മുടെ മാഗ്നെ പരീക്ഷിക്കാൻ പോവുകയാണ്. അങ്ങനെ അവിടെ മാഗ്നെ എറിയുമ്പോൾ ആ ദൂരത്തോട്ട് പോകുന്നുണ്ടാവില്ല. ആദ്യം നമ്മുടെ മാഗ്നെ ചുറ്റിക 4 കിലോമീറ്റർ ദൂരത്തോട്ട് പോയിരുന്നു. പക്ഷേ ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യനെ അറിയുന്ന ആ ദൂരത്തോട്ട് മാത്രമാണ് പോകുന്നത്. അങ്ങനെ മാഗ്നെ വീണ്ടും ആ ചുറ്റിക എടുത്ത് അവനെ സർവ്വശക്തിയും പ്രയോഗിച്ച് അവൻ എറിയാൻ നോക്കുകയാണ്. പക്ഷേ ഒരു പ്രയോജനമില്ല, ആ ചുറ്റിക തൊട്ടടുത്ത് തന്നെ കിടക്കുകയായിരിക്കും. അങ്ങനെ മാഗ്നെ ശരിക്കും പൊളിയുകയാണ്. അങ്ങനെ മാഗ്നെ നേരെ ഇമാന അവിടെ ഇരുന്നിട്ട് ഇമാനെ വിളിക്കാൻ പോവുകയാണ്. ഇതേ സമയത്ത് ഇമാന ആണെങ്കിൽ ആ മുട്ടയുടെ ആശുപത്രിയിലായിരിക്കും. ഇതേ സമയത്ത് നമ്മുടെ മാഗ്നെ പറയാം, ചുറ്റിക വർക്ക് ചെയ്യുന്നില്ല, നീ എന്താണ് പറഞ്ഞത് ചുറ്റിക വർക്ക് ചെയ്യുന്നില്ല എന്നാ, ഞാൻ ഇപ്പോൾ ആ മുട്ടയുടെ ആശുപത്രിയിൽ നീ മര്യാദക്ക് ആ ചുറ്റിക എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ നോക്കാൻ അവിടെ മാഗ്നെ അടുത്ത് നമ്മുടെ ഇമാൻ പറയുകയാണ്. ഇനി എന്തായാലും നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് വഴിയെ നോക്കാം. അങ്ങനെ മാഗ്നെ ആകെ അവിശ്വതയായിട്ട് അവിടെ കിടക്കുകയാണ്. അങ്ങനെ അവിടെ നേരെ കട്ട് ചെയ്ത് കാണിക്കുന്നു. മാഗ്നെ നേരെ വീട്ടിലോട്ട് വരുമ്പോൾ അവിടെ മാഗ്നെയുടെ അമ്മ പറയുകയാണ്, നിനക്ക് ബർഗർ ഭയങ്കര ഇഷ്ടമല്ലേ, ഇത് ഞാൻ ബർഗർ വാങ്ങിത്തരാം, ഇന്ന് എൻ്റെ ചിലവായിരിക്കും, പക്ഷേ നീ തന്നെ പോയി കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് നമ്മുടെ മാഗ്നെ അത് പറയുകയാണ്. അങ്ങനെ മാഗ്നെ ലവറിച്ചും കൂടി നേരെ ആ റെസ്റ്റോറൻറ്റിലോട്ട് വരികയായിരിക്കും. ഇതേ സമയത്ത് അവിടെ മാഗ്നെക്ക് ഇഷ്ടമുള്ള ആ പെണ്ണവിടെ ഇരിപ്പുണ്ടാവും. അങ്ങനെ മാഗ്നെനെ അവൾ നൈസായിട്ടാണ് വിളിക്കുകയാണ്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിക്കുന്നത്. അങ്ങനെ മാഗ്നെ നേരെ അവളുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. ഇതേ സമയത്ത് മാഗ്നെ അടുത്ത് പറയുന്നു, കമ്പനിയിൽ ആരാ കയറുന്നതെനിക്ക് എനിക്കറിയാം, ഇന്നലെ രാത്രി നീയല്ല കയറിയത്, നിനക്ക് പോയപ്പോൾ എന്നെ വിളിക്കാൻ വിളിച്ചിരുന്നതെന്ന് ഞാൻ വരായിരുന്നു, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ നീ ആ ചുറ്റിക്ക് ഉണ്ടാക്കിയതൊക്കെ അവൾ ചോദിക്കും. അപ്പം മാഗ്നെ പറയുകയാണ്, ഇത് മുൻകൂട്ടി തീരുമാനിച്ചൊന്നുമല്ല, അപ്പോൾ അത് അതുകൊണ്ടാണ് നിന്നെ വിളിക്കാണ്ടിരുന്നത്, അതിന് നീ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ലാതെ മാഗ്നെയോട് പറയുകയാണ്. അതേ സമയത്ത് അവിടെ മാഗ്നെയുടെ അടുത്ത് മാഗ്നെയൊക്കെ സംസാരിച്ചിരിക്കും, ലൗറിച്ചായി ലൗറിച്ചിൻ്റെ കമ്പനിയോട് സംസാരിക്കുകയാണ്. അവനിക്ക് 20% ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ സമയത്തായിരിക്കും ഇവർ വാർത്ത കൂടെ കാണുന്നത്, നമ്മുടെ ആ കമ്പനിയിൽ നിന്ന് ശരിക്കും കെമിക്കലിൻ്റെ ഒക്കെ അംശമൊക്കെ കണ്ടുപിടിച്ചെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് ഞാൻ അവരെന്താണ് ചെയ്യാൻ പോകുന്ന നോക്കാം. ഇതേ സമയം ലൗറിച്ച് പറയാം, ബർത്ത്ഡേ പോയി നമുക്ക് പോകാമെന്ന് പറയുന്നു. അപ്പോൾ അവൾ ചോദിക്കുന്നത്, എൻ്റെ ബർത്ത്ഡേ ആണെന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് 18 വയസ്സ് എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് അവൾ കെട്ടിപ്പിടിച്ച് വിഷ് പറയുകയും ഒരു കിസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ നേരെ പോവുകയാണ്. ഇതേ സമയത്തായിരിക്കും
നമ്മുടെ മാഗ്നനെ ആ ചിറ്റിക്ക് എടുത്തു വന്ന് അനങ്ങ് പ്രവർത്തിക്കും, നിന്റെ പവർ കാണിക്ക് ഓങ്ക്രിയും കുട്ടിച്ചാത്താന്നൊക്കെ അവിടെ മാഗ്നെ പറയുകയും എൻ്റെ സമയത്തായിരിക്കും മാഗ്നയുടെ അമ്മ കയറി വരുന്നത്. ഞാൻ ഉടുപ്പ് കലക്കാൻ വേണ്ടി എടുക്കാൻ വന്നാണ്. പക്ഷേ ലവർച്ച റൂമിൽ പോയാൽ എനിക്ക് പേടിയാണ്. ലവർച്ച എന്തൊരു വൃത്തികെട്ട ഒരു മൃഗത്തെ വളർത്തുന്നുണ്ട്. പക്ഷെ നീ പോയി അവൾ അവൻ്റെ ഷർട്ടൊക്കെ എടുത്തിട്ട് വരാൻ പറയുന്നു. അങ്ങനെ ലവർച്ചിൻ്റെ റൂമിലോട്ട് മാഗ്നെ ചെല്ലുകയാണ്. അപ്പോഴാണ് ചില്ല് കൂടാനും കാണുന്നത്. അങ്ങനെ അവിടെ മാഗ്നെ ചില്ല് കൂടാൻ നോക്കുകയാണ്. ഇതേ സമയത്ത് ആയിരിക്കും അതിൻ്റെ ഉള്ളിൽ എന്തൊരു സാധനം അനങ്ങുന്നത് നമ്മുടെ മാഗ്നയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. മാഗ്ന നോക്കുമ്പോൾ ഒരു വലിയൊരു ടേപ്പ് ഫോം ആയിരിക്കും അതിൻ്റെ അകത്തുള്ളത്. മാഗ്ന ശരിക്കും പേടിച്ച് പോകുകയാണ്. ചില്ലുമോട്ട് ആ ടേപ്പ് ഫോം ഒന്ന് ഒട്ടിപ്പിടിച്ച് ഒരുമാതിരി വിരൂപമായ ഒരു ടേപ്പ് ഫോം ആയിരിക്കണം. മാഗ്ന അത് കണ്ട് പേടിച്ച് തന്നെ പോവുകയാണ്. അങ്ങനെ അവിടെ മാഗ്നക്ക് അത് എന്താണെന്ന് പോലും മനസ്സിലാവുന്നു. ഇതാണ് നമ്മൾ ലൗറിച്ചിൻ്റെ വയറ്റിൽ നിന്ന് കിട്ടിയ ടേപ്പ് ഫോം. അതിനെ നമ്മൾ ലൗറിച്ച് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് ഒരു പാമ്പിൻ്റെ രൂപമോ എന്തോ രൂപം പോലെയാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അങ്ങനെ അവിടെ നിന്ന് ഞാൻ കട്ടിയേക്കാൻ ലൗറിച്ച് ആ റെസ്റ്റോറൻറ്റിലോട് ചെല്ലുകയാണ്. അവൻ ലൗറിച്ചിൻ്റെ കാമുകളെ നോക്കി ഇതേ സമയത്ത് അകത്താരും കാണാത്തതുകൊണ്ട് ഞാൻ ഉള്ളിലോട്ട് കയറി ചെല്ലുമ്പോൾ ആ എൻവോൾവ്മെൻറ്റ് കമ്മീഷണറായിട്ട് നമ്മുടെ അവൻ നന്നായിട്ട് കിസ്സ കഴിച്ചിരിക്കുകയാണ്. ലൗറിച്ചിനെ കാണുകയാണ് അവൻ. അങ്ങനെ ലൗറിച്ച് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുകയാണ്. ഇതേ സമയത്താണ് ആ കമ്പനിയിലുള്ള ഫിയറൊക്കെ കൂടി ഒരു പ്രസ് മീറ്റ് വിളിച്ച് കൂട്ടിയൊക്കെയായിരിക്കും. ഇതേ സമയത്ത് നമ്മുടെ ഫിയർ പറയുകയാണ് നോർവേയിലെ ഏറ്റവും വലിയ കമ്പനിയാണിത്, നോർവേയുടെ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ ഇതൊരിക്കലും ഇനി മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഏഷ്യയിലോട്ട് മാറ്റാൻ പോവുകയാണ്. തൊഴിലാളികളുടെ കുറേ തൊഴിലൊക്കെ നഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് വേറൊരു നിവൃത്തിയുമില്ല. ഏഷ്യയിലാണ് ഈ ഫാക്ടറികൾക്കൊക്കെ ഭയങ്കര സ്കോപ്പാണെന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഉടനെ തന്നെ ഇത് ഏഷ്യയിലോട്ട് മാറ്റുമെന്ന് ആ പ്രസ് മീറ്റിലെ ആൾക്കാരോട് പറയുകയാണ്. ഇതേ സമയത്ത് ആ പ്രസ് മീറ്റിലെ ആൾക്കാർ ചോദിക്കുകയാണ് അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ ജോലിയൊക്കെ നഷ്ടപ്പെടില്ലേ? അപ്പോൾ ഇതൊരു തന്ത്രമാണ്, അത് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് ഈ തന്ത്രത്തിൻ്റെ ഒരു സ്കോപ്പ് എന്താണ്. ഇതേ സമയത്ത് ആ വൃദ്ധം മരിച്ച പോസ്റ്റിലാണെങ്കിൽ നമ്മുടെ ലവർച്ചിന് നമുക്ക് ജോലി കിട്ടുകയും ചെയ്താൽ. അങ്ങനെ മാഗ്നാണെങ്കിൽ അവിടെ ഓരോ കാണലൊക്കെ നോക്കിക്കൊണ്ട് ഓരോ കാണൽ റിസർച്ചൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കണം മാഗ്ന നേരെ ന്യൂസ് കാണാൻ വേണ്ടി പോകുന്നത്. ഇതേ സമയത്ത് ആ കമ്പനിയെ കുറിച്ചാണ് ന്യൂസ് പറയുന്നത്. കാരണം ആ കമ്പനി മാറ്റുന്നത് സർക്കാരിന് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ ആ കമ്പനിയുടെ പേരിലുള്ള കേസൊക്കെ മാറ്റം ആ കമ്പനിക്ക് ഇവിടെ നിന്ന് പോകാനുള്ള കാണലൊക്കെ ചെയ്ത് കൊടുക്കാൻ പരിഹരിക്കാമെന്നൊക്കെ ആ കമ്പനിയുടെ അടുത്ത് സർക്കാർ പറയുകയാണ്. ഇതാണ് അവൻ്റെ പ്ലാൻ. കാരണം ഇതേ സമയത്ത് അവിടെ ഫിയർ പറയും ഒരുപാട് നന്ദിയുണ്ട് ഇവിടുത്തെ സർക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണതും കൊണ്ട്. ഇത് ഇവിടുത്തെ മാറ്റണമെന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ ജോലി നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ സർക്കാർ ഇവരൊപ്പം ാണ്. ഇതേ സമയത്ത് നമ്മുടെ മാഗ്നെ പറയുന്നത് എപ്പോഴും അവർ തന്നെയാണ് വിജയിക്കുന്നത്. അപ്പോൾ അവിടെ മാഗ്നെ അമ്മ പറയുന്നു അത് കുറേ ആൾക്കാർക്ക് ജോലി കിട്ടണ കാര്യമില്ല, അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തതുകൊണ്ടാണ്. അമ്മയുടെ ജോലി വരെ അവർ കളഞ്ഞില്ല. പിന്നെ അവർ അതൊക്കെ ഒരു തന്ത്രമാണ് പറയുന്നത്. ഇതേ സമയത്ത് മുകളിൽ പോയി നീ വാതിലടക്കാൻ അമ്മ പറയുകയാണ്. ഭയങ്കര ഡിമിനൽ എന്നൊക്കെ പറയുന്നു. അങ്ങനെ മാഗ്നെ നേരെ മുകളിൽ ചെന്ന് ആ വാതിലടക്കണ സമയത്തായിരിക്കും ആ ചിറ്റികൾക്ക് ഇടന്ന് ഇങ്ങനെ ഷിവർ വിറച്ചുകൊണ്ട് ഇരിക്കുകയായിരിക്കും. ഇങ്ങനെ അനക്കമൊക്കെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ മാഗ്നെ ഇപ്പോൾ ആലോചിക്കുകയാണ്, അതായത് ഇടിമിനൽ ഉണ്ടാകുന്നത് തോറല്ല, അത് തോറാണ്, തോറിനെയാണ് ഇടിമിനൽ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഓരോ കാലം അവിടെ മാഗ്നെ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്തായിരിക്കും ലൗറിച്ചാണ് കയറി വരുന്നത്. അപ്പം നീ എന്നോട് കള്ളം പറയുകയായിരുന്നല്ലേ, നിനക്ക് ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നീ എന്നോട് താക്കോൽ വാങ്ങിയത്. ഓ, അപ്പോൾ ഈ സാ ഈ ചിറ്റിക വെച്ച് നിനക്ക് എന്നെയും കൊല്ലാൻ പറ്റില്ലേ എന്ന് നമ്മൾ ലൗറിച്ചാണ് മാഗ്നോട് ചോദിക്കുകയാണ്. അങ്ങനെ മാഗ്നെ ഒന്നും പറയാണ്ട് നമ്മൾ ലൗറിച്ചിൻ്റെ അടുത്ത് നിന്ന് നേരെ പുറത്തോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. എങ്ങനെയായിരിക്കും നമ്മുടെ മാഗ്നെ പോകുന്നതെന്ന് നമുക്ക് വഴിയെ നോക്കാവുന്നതാണ്. ആ ലൗറിച്ചിന് ശരിക്ക് ദേഷ്യമുണ്ട്. കാരണം കള്ളം പറഞ്ഞാണ് അവൻ താക്കോൽ വാങ്ങിയിരിക്കുന്നത്. അങ്ങനെ അവിടെ മാഗ്നെ നേരെ ചെല്ലുന്നത് ഇടിമിനൽ ശരിക്കുള്ള സ്ഥലത്തോട്ടാണ് അവിടെ മാഗ്നെ ചെല്ലുന്നത്. അങ്ങനെ അവൻ്റെ ആ ചിറ്റിക മുകളിലോട്ട് ഉയർത്തുകയാണ്. അങ്ങനെ അവിടെ മാഗ്നെ ഒറിജിനൽ തോറായിട്ട് മാറുകയാണ്. തോറിൻ്റെ സർവ്വശക്തികളും മാഗ്നെ കിട്ടുകയാണ്. അവിടെ നിന്നെ കാണുകയും ഫിയറിനെയും സാക്സിനെയും കാണിക്കുന്നതാണ്. ഫിയർ നമ്മുടെ സാക്സിനെ ചോദിക്കുകയാണെങ്കിൽ നിന്നെ ഒരു കാര്യം ചോദിക്കാണ്ട് എങ്ങനെയാണ് ലൗറിച്ചിന് ആ താക്കോൽ കിട്ടിയത്, ആ താക്കോൽ വാങ്ങി വെച്ചതുള്ള. അപ്പോൾ നീ ആ ലൗറിച്ചിന് ആ താക്കോൽ കൊടുത്തത് സാക്സിയോട് ചോദിക്കുകയാണ്. ശരിക്കും സാക്സിയാണ് നമ്മൾ ലൗറിച്ചിന് ആ താക്കോൽ കൊടുത്തിട്ടുണ്ടായത്. അങ്ങനെ സാക്സ് ആദ്യം ഇല്ലാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവസാനം അവൻ കുറ്റക്കാരിയാണെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ അവളോട് പറയുകയാണ് നീ മുട്ടുകുത്തി താഴ്ത്തിരിക്കാൻ വേണ്ടി നമ്മൾ സാക്സ് എടുത്ത് നമ്മുടെ ഫിയർ പറയുകയാണ്. മോന്തൊക്കെ ഒരു അറ്റ അടി കൊടുക്കുകയാണ് അവിടെ ഫിയർ. അങ്ങനെ അവിടെ സാക്സിനെ അറിഞ്ഞം പൊറിഞ്ഞ് തല്ലുകയാണ് അവിടെ ഫിയർ. ടപ്പോ നല്ല അടി അടിക്കുന്ന നല്ല കണക്കിന് നമ്മുടെ സാക്സ് കിട്ടുന്നുണ്ട്. അങ്ങനെ സാക്സ് അതെല്ലാം മേറ്റ് വാങ്ങുകയാണ്. ഫിയർ ആണെങ്കിൽ ഒരു ദാക്ഷിണ്യം ഇല്ലാണ്ട് സാക്സിനെ അടിച്ച് ഒതുക്കി അവിടെ ചുരുട്ടിടുകയാണ്. അങ്ങനെ മാഗ്നെ നേരെ ചെല്ലുന്നത് നമ്മൾ വിദാറിൻ്റെ വീടിലൂടെയാണ് ചെല്ലുന്നത്. ഇതേ സമയത്ത് അവിടെ മൊത്തം നമ്മുടെ ഫിയറിനെയും സാക്സേയും നമ്മൾ റാനിനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അവിടെ ആരെയും കാണാൻ സാധിക്കുന്നില്ല. ഇതേ സമയത്ത് സാക്സ് അവിടെ ഇരിപ്പുണ്ടാവും. നിൻ്റെ അടുത്ത് ഇങ്ങനെ ആരെ കാണിച്ചതെന്ന് ചോദിക്കുന്നത് ഫിയറാണ് കാണിച്ചത്. ലൗറിച്ചിന് താക്കോൽ കൊടുത്തതിന് എന്നെ ശിക്ഷിച്ചതാണ്.
ഇതേ സമയം സാക്സ് നമ്മുടെ മാഗ്നയുടെ കയ്യിലെ ചുറ്റിക നോക്കുകയാണ്. ഇതേ സമയത്ത് അങ്ങനെ അവർ ഓരോ കാണ് സംസാരിച്ചു ഇരിക്കുകയാണ്. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിന്നാൽ നമുക്ക് എല്ലാവരും കൊന്നു കളയാമെന്നൊക്കെ മാഗ്നയുടെ അടുത്ത് സാക്സ് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സാക്സിനോട് തിരിച്ച് മാഗ്നയ ചോദിക്കുന്നുണ്ട്, ഫിയറിനോട് പ്രതികാരം പെടുന്ന എന്നെയാണോ നീ ഉപയോഗിക്കുന്നത്. ഇതേ സമയത്ത് നമ്മൾ ലൗർച്ചിന് എന്തോ ശബ്ദം കയ്യിൽ ലൗർച്ച് പോയി നോക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ റാനും നമ്മുടെ ഫിയറും കൂടി നമ്മുടെ മാഗ്നയുടെ വീട്ടിൽ വന്നിരിക്കുക. എന്തിനാണ് ലൗർച്ചിനെ കൊല്ലാൻ വേണ്ടി ഞങ്ങൾക്ക് വഴിയെ നോക്കാം. ഇതേ സമയത്ത് മാഗ്നയ ചോദിക്കുകയാണ്, നിനക്ക് എന്നെ ഒരിക്കലും ഉപയോഗപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയുന്നു. ഇതേ സമയത്ത് നമ്മുടെ മാഗ്നയാണെങ്കിൽ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സാക്സിനാണ് മാഗ്നയുടെ കയ്യിലെ ചുറ്റുകയാണ് നോക്കുന്നത്. അങ്ങനെ ആ ചുറ്റുക എടുക്കാൻ വേണ്ടി നമ്മുടെ സാക്സ് പോകുമ്പോൾ നമ്മുടെ മാഗ്നയ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ട് കെട്ടി മറന്ന് നോക്കുന്നുണ്ട് ആ ചുറ്റുക എടുക്കാണ്ടിരിക്കാൻ വേണ്ടി. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ലൗർച്ചിനെ പിടിക്കാൻ വേണ്ടി നമ്മുടെ ഫിയർ വരികയും ഫിയർ നമ്മൾ ലൗർച്ചിനെ പിടിക്കുകയാണ്. ഇതേ സമയത്തായിരിക്കും നമ്മുടെ മാഗ്നയുടെ കയ്യിൽ നിന്ന് ആ ചുറ്റുക വാങ്ങാൻ നോക്കുന്നൊരു അവസാനം അവിടെ മാഗ്നയ ചുറ്റുക വെച്ച് അടിക്കാൻ പോകുമ്പോഴായിരിക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ സാക്സ് അവന് ശരിക്കും മൈക്ക് എടുക്കുന്നു. അങ്ങനെ അവൻ ചെറുതായിട്ട് അവരെ കിസ്സൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ അവൻ വേറെ ലോകത്തോടത്തോട് തന്നെ അവർ പോയി മാറുകയാണ്. ഇതേ സമയത്ത് ബോധത്തിൽ നിന്ന് എനർജി കഴിയുമ്പോൾ അവർ ശാരീരികമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ സാക്സ് പറയുകയാണ്, ആ ചുറ്റികയ്ക്ക് എന്ത് ശക്തിയാണ്, എനിക്കെടുത്ത് പൊക്കാൻ പോലും പറ്റില്ല എന്ന് പറയുന്നു. ഇതേ സമയത്തായിരിക്കും നമ്മുടെ മാഗ്നയ്ക്ക് ഓർമ്മ വരുന്നത് ലൗർച്ചോടെ ഒറ്റക്കാണല്ലോ, ലൗർച്ചിനെ രക്ഷിച്ചേ പറ്റുന്ന മാഗ്നയ്ക്ക് എന്തോ ഒരു ഓർമ്മശക്തി പെട്ടെന്ന് വരുന്നത്. ഇതേ സമയത്ത് നമ്മൾ ലൗർച്ച് പറയുക, എന്നെ കൊല്ലരുത് പ്ലീസ്, എന്നെ കൊല്ലരുത് എന്നൊക്കെ നമ്മുടെ ഫിയറിൻ്റെ അത് പറയുകയാണ്. മാഗ്നയെ കൊല്ലാൻ ഒരു അടിപൊളി തന്ത്രം മെൻറ്റേലുണ്ട് അത് പറഞ്ഞു തന്നെങ്കിൽ എന്നെ ഒരിക്കലും കൊല്ലരുതെന്ന് പറയുകയാണ്. അപ്പോൾ മാഗ്നയെ കൊല്ലാൻ എന്ത് തന്ത്രമായിരിക്കും നമ്മൾ ലൗർച്ചിൻ്റെ കയ്യിലുള്ളത്, അത് വെറുതെ പറയുന്നതായിരിക്കും, നമുക്ക് വഴിയെ നോക്കാം. ഇതേ സമയത്താണെങ്കിൽ അമ്പ് ഇങ്ങനെ റാനിങ് ചെയ്യാൻ പോകുന്നുണ്ട്, പക്ഷേ അമ്പ് ചെയ്യുന്നില്ല, എന്തായാലും ചെയ്യാൻ പോകുന്നത്. ഇതേ സമയത്ത് നമ്മുടെ മാഗ്നയുടെ കാണുന്ന നമ്മൾ റാനും ഫിയറും ശരിക്കും പേടിച്ച് പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മാഗ്നയുടെ കയ്യിലുള്ള ആ ചുറ്റിക കണ്ടിട്ടാണ് അവർ പേടിച്ച് പോകുന്നത്. അങ്ങനെ മാഗ്നയ വേറൊന്നും നോക്കില്ല, മാഗ്നയുടെ കയ്യിലുള്ള ചുറ്റിക എടുത്ത് അവർക്ക് നേരെ അവരെ കാറിന് നേരെ നമ്മുടെ അവർ ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് നമ്മൾ റാനും നമ്മുടെ ഫിയറും കൂടി ആ കാറിൽ നിന്ന് ഇറങ്ങി ചാടുകയാണ്. ചിറ്റിക വീണ്ടും നമ്മുടെ മാഗ്നയുടെ കയ്യിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ മാഗ്നയ നേരെ ലൗർച്ചിനെ രക്ഷിക്കുക, ലൗർച്ചിനെ അപ്പം ഇതുവരെ കൊന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ലൗർച്ചിന് എന്താ ചെയ്യാൻ പോകുന്നത്, മാഗ്നയെ കൊല്ലാനുള്ള എന്തോ ഒരു നമ്മുടെ ലൗർച്ചിനെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. ഇതേ സമയത്ത് ആണെങ്കിൽ ലൗർച്ച് നേരെ ചെന്നിട്ട് അവൻ്റെ ടേപ്പ് വാമനെ എടുത്തിട്ട് അവൻ എന്തോ ചെയ്യാൻ പോവുകയാണ്. ആ ടേപ്പ് വാമനെ നീ സൂക്ഷിച്ച് പോകണം, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും മിസ് ചെയ്യുന്നൊക്കെ ആ ടേപ്പ് വാമനെ അത് പറയുകയാണ്. അങ്ങനെ ടേപ്പ് വാമനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പോകുന്നു അടുത്ത സീസണിൽ കാണാൻ സാധിക്കുന്ന ഒരു ഇൻഡി വെച്ചാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ ലൗർച്ചാണെങ്കിൽ ആ ടേപ്പ് വാമന് ഒരു ഉമ്മം കൊടുത്തുകൊണ്ട് നേരെ കടലിലോട്ട് ഇറക്കി വിടുകയാണ്. ഇനിയാണ് വേറെ ലെവൽ സീസൺ ആയിരിക്കും സീസൺ 3. അപ്പോൾ സീസൺ 3 കൊണ്ട് എല്ലാവരും കാത്തിരിക്കുക. ഇത് കണ്ടുകൊണ്ടായിരിക്കും നമ്മൾ റാനും ഫിയറും കൂടി നിൽക്കുന്നത്. ഇതോടുകൂടിയാണ് സീസൺ 2 അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി ഏത് സീരീസാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതിൽ നല്ല കിടിലൻ സീരീസാണ്. നാളെ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും ചെറിയൊരു ബൈ ബൈ.